നമസ്കാരം. എങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒഴിവാക്കാം എന്നതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആവർത്തിച്ച് വന്ന കുറേയധികം കമൻറ്റുകൾ കണ്ടപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കിയാലോ ഇങ്ങനെ ആലോചിച്ചത്. നമ്മുടെ ചാനലിൽ ഏതാണ്ട് 3 സ്ട്രൈക്കുകൾ, 2 ക്ലെയിമുകൾ, ഒരു ബ്ലോക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അതെങ്ങനെ ഒഴിവാക്കിയെന്ന് പറയാം. ആദ്യത്തെ ഒരു സ്ട്രൈക്ക് എന്ന് പറയുന്നത് എടക്കാട് ബറ്റാലിയൻ എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടാണ്. അന്ന് വൈകിട്ട് തന്നെ സ്ട്രൈക്ക് അടിച്ച് കിട്ടി. അത് നമ്മുടെ യൂട്യൂബിൽ കുറേയധികം സുഹൃത്തുക്കളുണ്ടായിരുന്നു ഈ സ്ട്രൈക്ക് ഹാൻഡിൽ ചെയ്യുന്ന. അപ്പം അവരുമായിട്ട് സംസാരിച്ചാണ് നമ്മൾ ആ സ്ട്രൈക്ക് റിമൂവ് ചെയ്തത്. രണ്ടാമത്തെ മൂന്നാമത്തെ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ധമാക എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടുണ്ടാണ്. ആ ഒരു ദിവസം നെഗറ്റീവ് റിവ്യൂസ് അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും വീഡിയോകൾ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അണിയറ പ്രവർത്തകരൊക്കെ ആയിട്ട് സംസാരിച്ചാണ് നമ്മൾ ആ സ്ട്രൈക്ക് മാറ്റിയത്. പിന്നെയുള്ളത് 2 ക്ലെയിമുകളാണ്. ഒന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉപയോഗിച്ചാണ്, പൂമുത്തോള എന്ന് പറഞ്ഞ സിനിമയിലെ സോങ് ആണ്, അതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇപ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉപയോഗിച്ചാലേ മതിയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലാത്ത ഒറിജിനൽ കണ്ടൻറ്റുകൾ നിങ്ങൾ തപ്പിയെടുക്കുക. പിന്നെ പരമാവധി ഈ ഒറിജിനൽ കണ്ടൻറ്റുകൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളിപ്പം ഒരു ഒറിജിനൽ സോങ് സിനിമയിലെ പ്ലേ ചെയ്യുന്നതല്ലാതെ നമ്മളിപ്പം കവർ സോങ് ആയിട്ട് പലരും പാടിയിട്ട് കിട്ടില്ലേ, അതിൻ്റെയൊക്കെ ബിറ്റ്സ് നിങ്ങളെടുത്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ യൂട്യൂബിൽ തന്നെ നോൺ കോപ്പിറൈറ്റഡ് മ്യൂസിക്കുകളും അതുപോലെ തന്നെ സോങ്സൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഇമേജ് തംബ്നെയിലിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടുമെന്ന് ചോദിച്ചവരുണ്ട്. ഗൂഗിൾ ഇമേജസ് കിട്ടും, കിട്ടിയവരുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെക്സൽസ് എന്നൊക്കെ പറഞ്ഞ കുറേ സൈറ്റുകളുണ്ട് നോൺ കോപ്പിറൈറ്റഡ് ഇമേജസ് കിട്ടുന്ന. പിന്നെ പരമാവധി നിങ്ങളെടുത്ത ഫോട്ടോകൾ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ഥിരം ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ് ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്ട്രൈക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ? നമ്മുടെ ചാനൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് 2 സ്ട്രൈക്ക് ആയിരുന്നു ഉണ്ടത്. നമുക്ക് എന്നിട്ട് മോണിറ്റൈസേഷൻ കിട്ടി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെയുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൗണ്ടർ നോട്ടിഫിക്കേഷൻ എങ്ങനെ അയക്കുകയാണ്? അതിനുള്ളൊരു കാര്യമൊക്കെ ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും, അതിൻ്റെ ഒരു ഫോർമാറ്റൊക്കെ. പിന്നെ അതിനായിട്ട് കൃത്യമായിട്ട് ലോ പോയിന്റ്സ് ഒക്കെ വെച്ച് നിങ്ങളൊരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് കൗണ്ടർ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ കിട്ടും. കാരണം ഇത് യൂട്യൂബ് അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു കൗണ്ടർ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ അത് നമ്മൾക്ക് സ്ട്രൈക്ക് അടിച്ച ആൾക്ക് മെയിൽ അവരയക്കും. ഇങ്ങനെ ലോ പരമായിട്ട് അവർ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, കോടതി പോകണം എന്നൊക്കെ ചോദിച്ചിട്ട് അവർ റിപ്ലൈ ചെയ്തില്ലെങ്കിൽ ഇന്ന കാലാവധിയിൽ നമ്മുടെ സ്ട്രൈക്ക് റിമൂവ് ചെയ്യുന്നതാണ്. സാധാരണ ആരും അങ്ങനെ ലോ ബേസ്ഡ് കോടതി പോകണമെന്നൊന്നും തീരുമാനിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ നിങ്ങൾക്ക് സ്ട്രൈക്ക് റിമൂവ് ചെയ്ത് കിട്ടും. പിന്നെ റിട്രാക്ഷനാണ്, റിട്രാക്ഷൻ നിങ്ങളുടെ അതായത് നിങ്ങൾക്ക് സ്ട്രൈക്ക് അടിച്ച ആൾക്കൊരു മെയിൽ അയക്കുകയാണ്, ഒന്നെങ്കിൽ ഫെയർ യൂസ് പോളിസിയിലാണ് ഞങ്ങൾ ഇത് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് റിമൂവ് ചെയ്ത് തരാമെന്നൊക്കെ ചോദിച്ച്, അതാണ് റിട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ചോദിച്ചു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ ചാനലുകളെ കുറിച്ചുള്ള ചോദ്യമാണ്. അതായത് ഈ സബ്സ്ക്രൈബർ കൗണ്ട് ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഹൈഡ് ചെയ്യിടാമെന്നൊക്കെയാണ്. നമ്മൾ ഹൈഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊക്കെ ഉള്ളവരാണെങ്കിലും നമ്മുടെ ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് അവർ സ്ഥിരം ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് കാണും. ഒരു ഗ്രോത്ത് ഉണ്ടെന്ന് അറിഞ്ഞാൽ അവർ ഷെയർ ചെയ്യാനൊക്കെ പോസിബിലിറ്റി ഉണ്ട്. പറഞ്ഞതാണ് നമ്മുടെ കാര്യം പറഞ്ഞതാണ്, ഇടയ്ക്കെങ്ങാണ്ടും ഞാനും ഹൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് സെറ്റിങ്സ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ സെപ്പറേറ്റ് വീഡിയോകളുണ്ട്. പിന്നെ ചോദിക്കപ്പെടുന്ന ചോദ്യം എന്ന് പറയുന്നത് ഈ സിനിമ അപ്ലോഡ് ചെയ്തിട്ട് സ്ട്രൈക്ക് കിട്ടി എന്നുള്ള ചോദ്യമാണ്. സിനിമ അപ്ലോഡ് ചെയ്തിട്ട് പുതിയ സിനിമയാണെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പോകണ്ട. കാരണം ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബ് റൈറ്റ്സൊക്കെ വിറ്റിട്ട് തന്നെയാണ് അവർ വരുന്നത്. പഴയ സിനിമകൾ അപ്ലോഡ് ചെയ്തോ കുഴപ്പമില്ല, എന്നിട്ട് സ്ട്രൈക്ക് കിട്ടുന്നവരുണ്ട്. അവരോടൊന്നും പറയാനില്ല. നമുക്ക് ഒന്ന് ആ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ചിലപ്പം സിനിമയുടെ സ്ട്രൈക്ക് കാണും, പിന്നെ ആ ഒരു സോങ്ങിൻ്റെ സ്ട്രൈക്ക് കാണും. അതിനൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ആ ഒരു അതായത് സ്ട്രൈക്ക് ചെയ്ത ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ആ സ്ട്രൈക്ക് റിമൂവ് ചെയ്യാമെന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ സ്ട്രൈക്ക് കിട്ടിയ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രൈക്ക് മാറുമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരിക്കലും നമ്മുടെ സ്ട്രൈക്ക് കിട്ടിയ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, സ്ട്രൈക്ക് മാറില്ല. കാരണം ഇത് ഹാൻഡിൽ ചെയ്യുന്ന യൂട്യൂബും പിന്നെ നമുക്ക് സ്ട്രൈക്ക് അടിച്ച ആളുമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ റിട്രാക്ട് ചെയ്യാം, അല്ലെങ്കിൽ യൂട്യൂബിന് വേണമെങ്കിൽ വേറെ രീതിയിൽ ചെയ്യാം. അല്ലാതെ നമുക്കതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ റിട്രാക്ഷന് വേണ്ടി അപ്ലൈ ചെയ്യാം, കൗണ്ടർ നോട്ടിഫിക്കേഷന് വേണ്ടി അപ്ലൈ ചെയ്യാം, പിന്നെ എന്തെങ്കിലും ട്രിം ചെയ്യാനുള്ളതാണെങ്കിൽ ട്രിം ചെയ്യാം. ഇതൊക്കെ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ഇതാണ് സ്ഥിരം ചോദിച്ചു വരുന്ന ചോദ്യങ്ങൾ. ഇനിയും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.